അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യ ശഅബാനിലെ അവസാനത്തെ രാത്രിയിലാണ് ഒരുപക്ഷെ നമ്മളുള്ളത്. അല്ലാഹു റബ്ബുൽ ആലമീൻ റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്ത് റമളാനിനെ അനുകൂലമാക്കി തരുമാറാകട്ടെ. ശഅബാനില്ലാത്തവർക്ക് റമളാൻ കിട്ടൂലല്ലോ അല്ലേ? അള്ളാഹു ഇങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ദിക്റിലും സ്വലാത്തിലായി ഒരുമിക്കാൻ വല്ലാത്തൊരു തൗഫീക്ക് തന്നില്ലേ? അള്ളാഹുവേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. നാളെ സാധ്യതയേറെയുണ്ട് നാളത്തെ രാത്രി റമളാനിലെ ഒന്നാമത്തെ രാത്രിയാകാൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെയും രാത്രി 7 മണിക്കൊന്ന് ഒരുമിക്കണം. അതുപോലെ തന്നെ അടുത്ത ദിവസം മുതൽ അതിൽ നമുക്ക് സമയത്തിൽ ചെറിയ മാറ്റമൊക്കെ വരുത്താം. അല്ലാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യട്ടെ. ഇന്ന് സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പറഞ്ഞ ദിക്റുകളൊക്കെ എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുകയാണ്. അള്ളാഹു അതിൻ്റെ ഫലമെന്നോണം നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ റജബും ശഅബാനും പ്രത്യേകം ബറക്കത്ത് ലഭിക്കാനും അള്ളാഹു റമളാൻ നമ്മളിലേക്ക് എത്തിച്ചു തരാനും ദുആ ചെയ്യണ്ടേ? ഒരു 11 തവണ ചൊല്ലിക്കേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. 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 അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമളാനിനെ അനുകൂലമാക്കി ഞങ്ങളിലേക്ക് തരണേ അല്ലാ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ശഅബാനിലെ രാത്രിയിൽ വല്ലാത്ത പ്രത്യേകതയുള്ള കാര്യമാണ് സൂറത്തു ദുഹാൻ ഓതുക എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ 8 ആയത്ത് 15 തവണ ശഅബാൻ 15 വരെ നമ്മൾ ഓതി. പക്ഷേ അത് ശഅബാൻ മുഴുവൻ ഓതലും പ്രത്യേകത ഉണ്ട് എന്നാണ്. അപ്പോൾ ഇനി ശഅബാനിലൊരു രാത്രി സാധ്യതയില്ലാത്തത് കൊണ്ട് ഇന്ന് ശഅബാൻ പ്രത്യേകമായി പരിഗണിച്ച ആ സൂറത്തു ദുഹാനിലെ ആദ്യത്തെ 8 ആയത്ത് 15 തവണ ഈ ശഅബാനിൽ ലാസ്റ്റായിട്ട് നമ്മൾ ഓതാണ്. ഇൻഷാ അല്ലാഹ് പഠിച്ചോൻ ഇത് ഞങ്ങളുടെ അവസാനത്തെ ശഅബാനാക്കല്ലേ അല്ലാ, അടുത്ത കൊല്ലം നമുക്ക് ഓതണം അല്ലേ? അപ്പോൾ ഈ ശഅബാനിലെ അവസാനത്തെ രാത്രിയിൽ നമുക്ക് സൂറത്തു ദുഹാനിലെ ആദ്യത്തെ 8 ആയത്ത് 15 തവണ ഓതാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين
فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين
فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا
كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين
فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بسم الله الرحمن الرحيم حميم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലാഹ് കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പലവിധ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട്, മക്കൾ കൈനീട്ടി അടിച്ച ഉമ്മമാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ അല്ലേ? ഇന്നലെ നമ്മൾ പറഞ്ഞു. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ കൈപിടിക്കുന്ന ദിക്ർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയില്ലേ? ആഴക്കടലിൽ നിന്ന് കൈപിടിച്ചില്ലേ? പിന്നെയാണ് നമ്മുടെ ആത്മഹത്യ അല്ലേ? ആഴക്കടലിലേക്ക് മുക്കിക്കൊണ്ടുപോയി അവിടെ നിന്നൊരു മത്സ്യവും വിഴുങ്ങി അതിൻ്റെ അകത്ത് നീ ദിക്റുകൊണ്ട് ആ മഹാൻ രക്ഷപ്പെട്ടെങ്കിൽ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നമ്മളെ രക്ഷിക്കൂലേ? അപ്പോൾ ഒരു 40 തവണയാണ് അതിൻ്റെ കണക്ക്. 40 തവണ യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്കേ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അൽഹംദുലില്ലാ. പടച്ചവനെ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഏത് പ്രയാസത്തിലാണോ ഞങ്ങളുള്ളത് ആ പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ. അതുപോലെ പടച്ചവനെ, പാവപ്പെട്ട ഉസ്താദുമാർക്ക് വീട് വെക്കുന്നതിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴയല്ലേ അല്ലാ. ഇനി മുത്ത് ഹബീബിൻ്റെ മദ്ഹാൻ അതുകൂടെ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞു തരക്ക്. ഇത് സ്വലാത്തിൻ്റെ മാസം. സ്വലാത്തിൻ്റെ മാസം വിട പറയുമ്പോൾ മനോഹരമായ മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് കൂടെ ചൊല്ലിയിട്ട് അവസാനത്തെ രാത്രിയാകാൻ സാധ്യതയേറെ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോൾ ആ രാത്രിയിൽ മുത്ത് ഹബീബിൻ്റെ തിരുനോട്ടം നമുക്ക് കിട്ടണ്ടേ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحديث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والذي رسول الله جاهك بي إذا الكريم تحالى باسم منتقمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة عظمات إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة
حين يقسمها تأتي على حسب العصيان في القسم. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم. جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. والتف بعبدك في دارين إن له صبرا متى تدعه الأهوال ينهزم. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لي صحبي صلاة منك دائمة على النبي بمرهل ومنسجم. جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما رنحت عذابات الباني ريح صبا وأطرب العيسى للعيس بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا
مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അൽഹംദുലില്ലാഹ്, നമുക്ക് ദ്വാരക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സ്വഭാവുൽ ഖൈർ രാവിലെ 6 മണിക്കാണ്. ഒരാൾക്ക് ഉംറയ്ക്ക് നമ്മൾ പറഞ്ഞേക്കുന്നുണ്ട് എല്ലാ ദിവസത്തെയും ചോദ്യത്തിന് ഉത്തരം പറയുന്നവർക്ക് അതിൽ നിന്നൊരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അല്ലേ അർഹരായവരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. മറ്റ് സമ്മാനങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്, അതൊക്കെ നമുക്ക് 27 രാവിന് പ്രഖ്യാപിക്കണം. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ. തിരഞ്ഞെടുക്കുന്നവർക്കാണ് ഇതൊക്കെ. അപ്പോൾ ഹൈറായവരെ അള്ളാഹു തിരഞ്ഞെടുക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് സ്വഭാവുൽ ഖൈർ ഉണ്ട്. 10 മണിക്ക് നമ്മുടെ മറ്റേ ചാനലിൽ സൈക്കോളജിക്കലിയും അല്ലാതെയുള്ള വീഡിയോസ് ഉണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ റസാ വ്ളോഗ്സിൽ സാമ്പത്തിക അഭിവൃദ്ധിയും മറ്റുമൊക്കെ റമദാനിൽ പ്രത്യേകം ചൊല്ലേണ്ട, അതിനുവേണ്ടി ചൊല്ലേണ്ട പ്രത്യേക ദിക്റുണ്ട്. അതുപോലെ വൈകുന്നേരം രാത്രിയിലെ മജ്ലിസ്, ഇതൊക്കെ റസാ വ്ളോഗ്സിനോടൊപ്പം തന്നെ റമദാൻ മുഴുവനും സഞ്ചരിക്കുമെന്ന് നെയ്യത്ത് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പ്രയാണം തുടരണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ൽ സവാബ് ആരംഭപ്പൂവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ, നുസ്റ നൽകണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം നീ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ തഴയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല അല്ലാ. പടച്ചവനെ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമളാൻ കടന്നു വരും മുമ്പ് ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലയല്ല. റമദാൻ അനുകൂലമാക്കണയല്ല. നോമ്പനുഷ്ഠിക്കാൻ, ഖുർആൻ ഓതാൻ, ദിക്റുകൾ ചൊല്ലാൻ, സ്വലാത്തുകൾ ചൊല്ലാൻ, സ്വതക്കകൾ ചെയ്യാൻ, സക്കാത്ത് കൊടുക്കാൻ, റമദാൻ എങ്ങനെയെല്ലാം നന്മകൾ അധികരിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം നന്മകൾ ചെയ്തുകൊണ്ട് റമദാൻ അനുകൂലമാകുന്നവരിൽ ഉൾപ്പെടാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഖായിബാക്കല്ലയല്ല. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് കുടുംബത്തിൽ സമാധാനം തരണയല്ല. ഇണകളെയും സന്താനങ്ങളെയും നന്നാക്കണയല്ല. പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണയല്ല. ഹറാമായ കൂട്ടുകെട്ടുകളിൽ നിന്ന് ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് കാക്കണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം തരണയല്ല. യാ റബ്ബന, അയൽപക്ക ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചവർ, കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയവർ, എല്ലായിടങ്ങളിലും ഐക്യം നൽകണയല്ല. സ്ഥല സംബന്ധിയായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, നീ നീക്കി കൊടുക്കണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ എത്രയും പെട്ടെന്ന് നീ തൗഫീക്ക് നൽകണയല്ല. ഉമ്മാനെ ഉപദ്രവിക്കുന്ന മക്കളുള്ള കാലമാണ്. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല, അതവുള്ളവരാക്കണയല്ല. നിന്റെ ദിക്റിലും ഫിക്റിലുമായി ജീവിക്കുന്ന മക്കളാക്കണയല്ല. നിന്റെ ഔലിയാക്കളുടെ തർബീയത്ത് തരണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികളുണ്ട്, ഖൈർ നൽകണയല്ല. തടസ്സങ്ങൾ നീക്കണയല്ല. പടച്ചവനെ, റബ്ബനാ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഖബറിടം പ്രകാശപൂരിതമാക്കണയല്ല. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണയല്ല. യാ റബ്ബനാ, യാ റബ്ബനാ. എത്രയോ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടില്ലെങ്കിലും നീ അറിയുന്നവനാണല്ലോ തമ്പുരാനെ. നിനക്കൊരു തൂങ്ങിയുറക്കം പോലുമില്ലല്ലോ അല്ലാ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണയല്ല. നീ ഖായിബാക്കല്ലേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.